തിഹങ്ക ട്രാവലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പിങ്ക് സേമിയ പായസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ കുക്കർ എടുത്ത് വയ്ക്കുക. ചെറിയ കുക്കർ എടുക്കരുത്, കാരണം എന്താ വെച്ചാൽ പാൽ കുക്കറിലിട്ടിട്ട് നമ്മൾ തിളപ്പിക്കുമ്പോൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ കുക്കർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 3 കവറ് പാൽ ഒഴിക്കുക. കുക്കറിൻ്റെ പകുതി വരെ മാത്രമേ നമ്മൾ പാൽ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് 10 സ്പൂൺ വലിയ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഏലക്കായ ചേർത്തിട്ടുണ്ട്. നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെക്കണം. ഇത് ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചൂടാക്കുന്നത്. കുക്കർ അടച്ച് കഴിഞ്ഞ് അത് ആവി വന്നതിന് ശേഷമാണ് നമ്മൾ വിസിലിടുന്നത്. ഏറ്റവും നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഏറ്റവും ചെറിയ ബർണറിൽ ഏറ്റവും ലോയിലിട്ടിട്ട് വേണം നമ്മൾ ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ഇത് വേവിക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വിസിൽ വരുന്നുണ്ടാവും, പക്ഷെ അരമണിക്കൂർ തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. പാൽ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളത് വയ്ക്കുകയാണ്. ഇനി ആവി വന്നതിന് ശേഷം നമ്മൾ വിസിലിടുകയുള്ളു. ചെറുതായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തീ ഏറ്റവും ലോയിലിട്ടിട്ട് അരമണിക്കൂർ വേവിക്കാൻ പോവാണ്. ഇത് അരമണിക്കൂർ നമ്മൾ വേവിച്ചിട്ടുണ്ട്. ആവിയൊക്കെ പോയി. തുറക്കുമ്പോൾ കണ്ട പാൽ നല്ല പിങ്ക് കളറായിട്ടുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാണ്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാണ്. ഇതിലേക്ക് 1 കപ്പ് സേമിയ ഒന്ന് വറുത്തെടുക്കാൻ പോവാം. പാൽ ഇതിലേക്ക് മാറ്റിയിട്ടാണ് ിട്ടിട്ട് നമുക്ക് സേമിയ വേവിച്ചെടുക്കാം. 10 മിനിറ്റ് മതിയാവും സേമിയ വെന്ത് വരാനായിട്ട്. ഞാനിവിടെ സേമിയ വെന്ത് വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ മധുരം കുറവായതുകൊണ്ട് ഞാനൊരു 3 സ്പൂൺ കൂടി ഇടാണ് അതിലേക്ക്. ഇനി ഇതിങ്ങനെ ഇരുന്നിട്ട് കുറുകി വരും. 15 മിനിറ്റ് നേരം നമ്മൾ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കാണ്. അതിനുശേഷം ഇതാണ് നമ്മുടെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയിലേക്കിട്ടാണ്. അതാണ് നമ്മുടെ പിങ്ക് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്.